നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപകരെ എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മക്കായിട്ടാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. അമേരിക്കക്കാരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ, മൈക്കൽ കോളിൻസ് എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 21 ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ ആണ്. ഈഗിൾ എന്ന ചന്ദ്ര പേടകത്തിലായിരുന്നു ഇവർ രണ്ടുപേരും. 21 മണിക്കൂർ 31 മിനിറ്റ് സമയം ഇവർ ചന്ദ്രോപരിതലത്തിൽ ചിലവഴിച്ചു. ഈ സമയം കൊളംബിയ എന്ന നിയന്ത്രണ പേടകത്തിൽ മൈക്കൽ കോളിൻസ് ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരുന്നു. ജൂലൈ 24 മൂവരും ഭൂമിയിൽ തിരിച്ചെത്തി. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് ഇന്നേക്ക് 52 വർഷം പിന്നിട്ടിരിക്കുന്നു. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ പ്രദേശം പ്രശാന്തി സമുദ്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ച ചാട്ടവും എന്നാണ് നീൽ ആംസ്ട്രോങ് ഇതിന് വിശേഷിപ്പിച്ചത്. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് സെനലോളജി എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ചന്ദ്രയാത്ര പേടകമാണ് ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നായിരുന്നു. 1969 ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISRO, അതായത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ, നിലവിൽ വന്നത്. ചന്ദ്ര പര്യവേഷണങ്ങൾക്കായി ISRO 2008 ഒക്ടോബർ 22 ചന്ദ്രനിലേക്ക് അയച്ച യാത്രക്കാരില്ലാത്ത യാന്ത്രിക പേടകമാണ് ചന്ദ്രയാൻ. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ലൂണ 2 ആണ്. ദൂരദർശിനിയുടെ കണ്ടുപിടുത്തമാണ് ചന്ദ്ര നിരീക്ഷണ രംഗത്ത് കൊതിച്ചുചാട്ടം വരുത്തിയത്. ഗലീലിയോ ഗലീലി എന്ന ശാസ്ത്രജ്ഞൻ ദൂരദർശിനി ഉപയോഗിച്ച് ചന്ദ്രനിലെ പർവ്വതങ്ങളും ഗർത്തങ്ങളും വീക്ഷിക്കുന്നതിൽ വിജയിച്ചു. ഇന്ത്യ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് വിക്രം സാരാഭായ് എന്ന ശാസ്ത്രജ്ഞനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളമാണ് ചന്ദ്രൻ. മനുഷ്യൻ്റെ പാദസ്പർശനേറ്റ ഒരേ ഒരു ആകാശഗോളം ചന്ദ്രൻ തന്നെയാണ്. ശാസ്ത്രത്തിൻ്റെ വലിയ വലിയ കുതിച്ചുചാട്ടങ്ങൾക്ക് ISRO ഇനിയും സാക്ഷിയാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.